ഹലോ, വെൽക്കം ബാക്ക് ടു പാക്കുട്ടൻസ് വ്ളോഗ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളൊരു വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഗരുഡൻ തൂക്കം കാണാൻ പോവാണ്. അപ്പൊ അതിന്റെ വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പം തലയോലപ്പറമ്പിലാണ് സംഭവം നടക്കുന്നത്. കോട്ടയത്ത് നിന്ന് വരുമ്പോൾ തലയോലപ്പറമ്പ് വൈക്കം, അങ്ങനെയാണ് റൂട്ട്. അപ്പം തലയോലപ്പറമ്പിലേക്കാണ് പോകുന്നത്. എന്റെ ഫ്രണ്ടുണ്ട് സൂര്യ. അപ്പൊ അവളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീട്ടിലാണ് പോകുന്നത് കേട്ടോ. അവിടെ വെച്ചാണ് ഗരുഡൻ തൂക്കം അവർ നടത്തുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഗരുഡൻ തൂക്കം കാണുന്നത്. ഇതിനു മുമ്പ് സൂര്യയുടെ വീട്ടിൽ വെച്ചൊന്നും നടത്തിയായിരുന്നു, പക്ഷെ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാനോ അങ്ങനെ ഫുള്ള് അതിന്റെ സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ കണ്ടു നിൽക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പം ഇത്തവണ പോകുമ്പോഴത്തേക്കും ഡീറ്റെയിൽഡ് ആയിട്ട് ഫുൾ ഗരുഡൻ തൂക്കം എന്താ സംഭവം എന്നൊക്കെ കാണാമെന്ന് ഓർത്ത് അപ്പൊ ആ കൂടെ ഞാൻ വ്ളോഗ് കൂടി ചെയ്യും കേട്ടോ. അപ്പൊ കാണാത്തവർക്കും കാണുമ്പോഴത്തേക്കും ഒരു പുതിയ അനുഭവമായിരിക്കുമല്ലോ. അപ്പൊ തലയോലപ്പറമ്പ് വരെ ഞങ്ങളുടെ വീട് ഏറ്റുമാനൂരാണ്. അപ്പൊ ഏറ്റുമാനൂരിന്ന് തലയോലപ്പറമ്പ് വരെ ഒരു 40-45 മിനിറ്റ് ദൂരമുണ്ട്. അപ്പൊ ഞങ്ങളൊരു 5:30 കഴിഞ്ഞപ്പോ ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 6:30 എങ്ങാണ്ടാകാറായി. അപ്പൊ ഒരു 10-45 മിനിറ്റ് എടുത്തു കേട്ടോ ഏറ്റുമാനൂരിൽ നിന്ന്. നമ്മുടെ കോട്ടയത്താണ് ഏറ്റുമാനൂർ വരുന്നത്, കോട്ടയം ജില്ലയിലാണ്. അപ്പൊ ഏറ്റുമാനൂരിൽ നിന്ന് തലയോലപ്പറമ്പ് എത്താൻ ഒരു 10-45 മിനിറ്റ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ ആദ്യം ഓർത്ത് സൂര്യയുടെ വീട്ടിൽ കൊണ്ടുപോയി കാറ് പാർക്ക് ചെയ്തതിന് ശേഷം സമയമാകുമ്പോഴത്തേക്കും ഗരുഡൻ തൂക്കം നടക്കുന്ന വീട്ടിലേക്ക് നടന്നു പോവാന്ന്. അപ്പൊ ഗരുഡൻ തൂക്കം നടക്കുന്നതിന്റെ സമയം ആകുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. ഇരുട്ടുണ്ടല്ലോ എന്നോർത്ത് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം അത് തുടങ്ങുന്നിടം വരെ ഞങ്ങൾ ഓർത്ത് വന്നാൽ സൂര്യയുടെ വീട്ടിലിരിക്കാന്ന്. അപ്പം ആദ്യത്തെ മര്യാദയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് സൂര്യ ഞങ്ങൾക്ക് ടാങ്കൊക്കെ കലക്കി തന്നായിരുന്നു കേട്ടോ. എന്നിട്ട് സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ ആ ഗരുഡൻ തൂക്കം നടക്കുന്ന വീട്ടിലേക്ക് പോയി. അപ്പൊ വാഴപ്പറമ്പിൽ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു അങ്കിളുടെ വീട്ടിൽ വെച്ചാ ഈ ചടങ്ങ് നടന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്കൂടെ പോയപ്പോഴത്തേക്കും ഈ ആർട്ടിസ്റ്റുകൾ ഗരുഡൻ തൂക്കം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ അവിടെ റെഡി ആവുന്നത് കണ്ടു. അപ്പൊ ഞാൻ അവിടെ നിൽക്കുന്ന അങ്കിളിനോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ. അപ്പൊ അവരുടെ പെർമിഷൻ തന്നു, എടുത്തോളാം പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഞാൻ അവരെ ജസ്റ്റ് എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിരുന്നു. പിന്നെ കിരീടത്തിലൊക്കെയുള്ള ചെറിയ ചെറിയ മിനുക്ക് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ ഒക്കെ വീഡിയോ എടുക്കാൻ ഓർത്തു. അഖിൽ യദു എന്ന് പറയുന്ന രണ്ട് ആർട്ടിസ്റ്റുകളായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും കൂടി ആയിരുന്നു ഇന്നത്തെ ഇവിടുത്തെ ഈ ഗരുഡൻ തൂക്കം നൃത്തം ചെയ്യാൻ പോകുന്നത്. അവര് ഫുൾ ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം വിളക്കത്തും പോയി പ്രാർത്ഥിച്ചു മുതിർന്നവരുടെ എല്ലാം അനുഗ്രഹം കഴിഞ്ഞിട്ട് അവര് ഗരുഡൻ തൂക്കം തുടങ്ങും കേട്ടോ. അപ്പൊ ആ ഗരുഡൻ തൂക്കം നടത്തുന്ന വീട്ടുകാര് കരയിലുള്ള എല്ലാവരും തന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും തന്നെ വന്ന് നല്ല സഹകരണം ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഗരുഡൻ തൂക്കം എന്താ, ഇതിന്റെ ഐതിഹ്യം എന്തെന്ന് ചോദിച്ചാല് പണ്ട് ധാരീക വധത്തിന് ശേഷം ഭദ്രകാളി ഇങ്ങനെ കലി തുള്ളി കോപിഷ്ടയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ ഹിന്ദു പുരാണ ഐതിഹ്യം അനുസരിച്ചിട്ട് ഭദ്രകാളിയുടെ ഈ കോപം മതി ലോകം നശിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ലോകം നശിച്ചു പോകത്തില്ലേ. അപ്പൊ ആ ഒരു കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണു തന്റെ ഗരുഡനെ ഭഗവതിയുടെ അടുക്കലേക്ക് അരികിലേക്ക് വിടുവാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ഭഗവതിയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗരുഡൻ നൃത്തം ചെയ്യുകയും പിന്നെ ഗരുഡന്റെ രക്തം ഭഗവതിക്ക് പാനം ചെയ്യുവാൻ ഗരുഡൻ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഈ ഒരു ഐതിഹ്യം വരുന്നത്. ഇങ്ങനെയാണ് ദേവിയുടെ കോപം ശമിപ്പിക്കുന്നത്. അപ്പൊ ചടങ്ങ് നടത്തുന്നത് എന്തിനാന്ന് പറഞ്ഞാല് വീട്ടുകാരവരുടെ കാര്യസാധ്യത്തിന് ശേഷം ഭഗവതിക്ക് നമ്മളിങ്ങനെ അർച്ചനയൊക്കെ കഴിക്കുന്നെന്ന് പറയത്തില്ലേ, അതുപോലെ അവര് ആഗ്രഹിച്ച ഒരു കാര്യം സാധിച്ചു കഴിയുമ്പോൾ ഭഗവതിക്ക് വേണ്ടി ഭഗവതിയുടെ പ്രീതിക്കായി ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഗരുഡൻ പറവ നടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോയി ദക്ഷിണ കൊടുക്കും കേട്ടോ ഗരുഡന്മാർക്ക്. എന്നിട്ട് അവരത് അവരുടെ ആ ഒരു ചുണ്ടില്ലേ ചുണ്ട് ആ പീക്ക് കൊണ്ട് അതിങ്ങനെ കൊത്തിയെടുക്കും. അപ്പൊ ഇത് അതിനിടെ നടന്നൊരു രസകരമായ സംഭവമാണ്. അപ്പൊ കുട്ടികളൊക്കെ ഇതുപോലെ ഇങ്ങനെ ദക്ഷിണ കൊടുക്കാൻ വരുമ്പോഴത്തേക്കും ഇവരിങ്ങനെ നല്ല രസമാണ്. ശരിക്കും പരുന്തിന്റെ ആ ഒരു മൂവ്മെന്റ് അനുസരിച്ചിട്ട് ഇങ്ങനെ കൊത്താൻ വരുന്ന പോലെ കുട്ടികളുടെ നേരെ വരും. അപ്പൊ ചില കുഞ്ഞുങ്ങൾ ഭയങ്കര ധൈര്യശാലികളായിട്ട് നിൽക്കും, ചില കുഞ്ഞുങ്ങൾ പേടിച്ചോടി ഭയങ്കര കരച്ചിലും കറച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഗരുഡൻ തൂക്കം രണ്ട് പയറ്റായിട്ടാണ്. ആദ്യത്തെ പയറ്റിന് ശേഷം ഒരു 10-20 മിനിറ്റ് ബ്രേക്ക് എടുക്കും, അതിനുശേഷമാണ് രണ്ടാമത്തെ പയറ്റ്. അപ്പൊ മാക്സിമം നേരത്തെ പരിപാടികളെല്ലാം തീർക്കാനാണ് ഒരു 10:30-10:45 കൂടിയിട്ട്, കാരണം ഈ കോവിഡും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ അതിന്റെ റെസ്ട്രിക്ഷൻസോട് കൂടിയാണ് നടത്തുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതിനിടയിൽ അവരൊരുക്കി ഒരു നല്ലൊരു കുട്ടി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിക്കുവാണ്.
ഒരു 10-20 മിനിറ്റിന് ശേഷം രണ്ടാമത്തെ ബൈറ്റ് തുടങ്ങി കേട്ടോ. അപ്പൊ ഇതാണ് ലാസ്റ്റ് ബൈറ്റ്. ഇങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ ഗരുഡന്തൂക്കം സമാപനത്തിലേക്കായി. ഇനി ഇവിടുന്ന് തലയോലപ്പറമ്പിലുള്ള ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് ഈ ഗരുഡന്മാര് പോവുക കേട്ടോ. അപ്പൊ അവിടെയാണ് ഇനി ബാക്കി ചടങ്ങുകളെല്ലാം. അപ്പം ഗരുഡന്തൂക്കം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചുകൂടിയൊക്കെ ജനം കൂടി ക്ഷേത്രത്തിലേക്ക് എല്ലാവരും കൂടി പോവുകയാണ് ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാല് ഗരുഡന്മാരെ തട്ടയിൽ കയറ്റിയിട്ട് ആൾക്കാരെടുത്തോണ്ട് പോയിരുന്നു പണ്ടുള്ള രീതി. പക്ഷെ ഇപ്പംന്ന് പറഞ്ഞാല് ഇതുപോലെ വണ്ടിയിൽ ഗരുഡന്മാര് കയറ്റിയിട്ട് ക്ഷേത്രം വരെ പോവുകയാണ്. ഗരുഡനൃത്തം ചെയ്യുന്നവരുടെ മുഖത്ത് രണ്ട് ചായങ്ങളാണ് ബേസിക്കലി ചെയ്യുന്നത്. ഒന്ന് രൗദ്രഭാവവും ഒന്ന് ശാന്തഭാവവും. അപ്പം അതിന് ഐതിഹ്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് അവരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ടുള്ള രൗദ്രമെങ്കിൽ രൗദ്രം അല്ലെ ശാന്തമെങ്കിൽ ശാന്തം, ഇതിലേതെങ്കിലും ഒരു ചായമാണ് ഇവരുടെ മുഖത്ത് ചെയ്യുന്നത്. പിന്നെ ഇവർ കളിക്കുന്നത് നൃത്തം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവർ ഈ ചണ്ടമേളക്കാർ ചെയ്യുന്നത് ഗരുഡമേളം എന്ന് പറയും. അപ്പം ആ ഗരുഡമേളത്തിനനുസരിച്ചിട്ടാണ് ഇവർ കാല് വെക്കുന്നതും ചുവട് വെക്കുന്നതും. ആ ഒരു താളത്തിനനുസരിച്ചിട്ടാണ് ഇവർ നൃത്തം ചെയ്യുന്നത്. ഇതാ കളിക്കുന്ന ഗരുഡന്മാരിൽ ഒരു ആള് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നടന്ന് കിടന്ന അവസാനം ഇളങ്കാവ് ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. കുറച്ച് നേരത്തെ നടപ്പുണ്ടായിരുന്നു, പക്ഷെ നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ ആർപ്പ് വിളിച്ചൊക്കെ വേഗം തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തി. അപ്പൊ ഈ കാണുന്ന സംഭവമാണ് ചാടെന്ന് പറയുന്നത്. ഈ കാണുന്ന ഈ ഒരു നീല സംഭവം കണ്ടോ, ഇതാണ് ചാടെ. അപ്പം ഗരുഡന്മാര് ബാക്കി ആ നൃത്തത്തിന് സമാപനമായിട്ട് ക്ഷേത്രത്തില് ബാക്കി ദേവിയുടെ മുമ്പിൽ നൃത്തം ചെയ്യുവാണ്. എന്നിട്ട് ഈ ഗരുഡന്മാര് ചാടിന് മുകളിൽ കയറി നിന്നതിന് ശേഷം ഇവരുടെ തൊലി ചെറുതായിട്ടൊന്ന് പൊട്ടിക്കും കേട്ടോ. കാരണം ഐതിഹ്യം അനുസരിച്ചിട്ട് ഗരുഡൻ തന്റെ രക്തം ദേവിക്ക് പാനം ചെയ്യുവാൻ കൊടുത്തു എന്നല്ലേ. അപ്പൊ ആ ഒരു ഐതിഹ്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് തൊലി ചെറുതായിട്ടൊന്ന് പൊട്ടിക്കും. എന്നിട്ട് ഈ ചാടിന് മുകളിൽ കയറി നിന്ന് ഇവര് ഒരു 3 നിർത്ത് പ്രദക്ഷിണം വെക്കും ദേവിക്ക് ചുറ്റിനും. പണ്ടെന്ന് പറഞ്ഞാൽ, അതായത് ഇളവൂർ തൂക്കം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് പറഞ്ഞാല് ഗരുഡന്മാര് ഇപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ കയറി നിൽക്കുന്നത്, പക്ഷെ പണ്ട് ഇവരെ ഹുക്കിൽ ഇങ്ങനെ തൂക്കി ഇടുമായിരുന്നു. പക്ഷെ അതൊരു അനാചാരമല്ലേ, 3 ദിവസത്തേക്ക് ക്ഷേത്രം അടച്ചിടും. അപ്പൊ ആ സമയത്ത് ഇവർക്ക് ഫുഡും വെള്ളവും ഒന്നും തന്നെ കിട്ടത്തില്ല. ഈ 3 ദിവസം കിടക്കണം, 3 ദിവസം കഴിയുമ്പോൾ ജീവൻ ഉണ്ടേലായി. അപ്പം അതുവരെ അവർക്ക് ഒരു തരി വെള്ളം പോലും കിട്ടത്തില്ല. അപ്പൊ അത് ബ്രിട്ടീഷുകാര് അതൊരു അനാചാരമാക്കി മാറ്റിയിട്ട് അത് ബാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നിന്നൊക്കെ രൂപമാറ്റം വന്നിട്ട് ഇപ്പൊ ഗരുഡന്തൂക്കം ഇങ്ങനെയാണ് നടത്തുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗരുഡന്തൂക്കവും കാര്യങ്ങളും. ഇതാണ് ഇതിന്റെ ചടങ്ങും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാല്, അപ്പൊ ഇത് ഈ കാണുന്ന സംഭവമാണ് ആറ്റുവേല ചാട്. അപ്പൊ ഇതിന്റെ ഐതിഹ്യം എന്തെന്ന് പറഞ്ഞാല്, കൊടുങ്ങല്ലൂരമ്മ ആറ്റുവേല ചാടിൽ കയറിയിട്ട് ഇളങ്കാവ് ക്ഷേത്രത്തിൽ വരുന്ന നാട്ട്. നമ്മളിപ്പോ ആനപ്പുറത്ത് എഴുന്നള്ളിക്കത്തില്ല, അതുപോലെ തന്നെ ഈ ചാടില് ഭഗവതി എഴുന്നള്ളിച്ച് നിർത്തും. അപ്പൊ ഇത് നടത്തുന്ന എങ്ങനെയാന്ന് പറഞ്ഞാല്, പുലർച്ചെയാണ് ഈ ആറ്റുവേല ചാടിന്റെ സംഭവം നടത്തുന്നത്. അന്ന് രാത്രിയിലായിരിക്കും ഈ ഗരുഡൻ തൂക്കവും സംഭവങ്ങളും നടക്കുന്നത് കേട്ടോ. അപ്പം ഗരുഡൻ തൂക്കം നടക്കുന്ന കരയിലല്ലേ നടക്കുന്നത്, അപ്പൊ അത് കരത്തൂക്കം എന്നാണ് പറയുന്നത്. ഇത് ആറ്റുവേല
ചാടല് ഭഗവതി ആറ്റുവേല ചാടെന്ന് പറയുന്നത് ശരിക്കും പണ്ട് 7 നിലയുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ ഈ ബ്രിട്ടീഷ് കാലത്ത് ഇതിങ്ങനെ വന്നോണ്ടിരുന്നപ്പോഴത്തേക്കും പടക്കപ്പലാന്ന് ഓർത്ത് പീരങ്കിക്ക് വെടി വെച്ചിടുവായിരുന്നു. അപ്പൊ അത് ഫുള്ള് തകർന്നുപോയി. പിന്നെ റീകൺസ്ട്രക്ട് ചെയ്തിട്ട് ആക്കിയതാണ് ഇത് ഇപ്പോ ഉള്ള ഈ ഒരു ഇത്ര നിലയുള്ള ചാട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഞാൻ കാണാൻ പോയപ്പോഴത്തേക്ക് ഒരു വ്ളോഗ് പോലെ ചെയ്തതാണ്. എന്താണ് ഗരുഡം തൂക്കം, അതിന്റെ ഐതിഹ്യവും കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ ഇങ്ങനെയാണ്. പിന്നെ ആറ്റുവേല ചാടിന്റെ വീഡിയോ എനിക്ക് അധികം എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ, കാരണം അത് വെളുപ്പിനെയാണ് നടക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുവാണ്. ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണല്ലോ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.